കൃഷ്ണ. ഹരേ ആ കൃഷ്ണ ആ മാതാജി. ഇല്ല, മാതാജി വന്നിട്ടുണ്ട്. വന്നു മാതാജി വന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ലൈവ് ഇടുന്നിട്ട് മ്യൂട്ടായിരുന്നു, ഇവിടെ പറയുന്നു ചെയ്യാൻ പറ്റാൻ, എന്നിട്ട് ബാക്ക് എടുത്ത് പറയുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ മാതാജി, അത് കുഴപ്പമില്ല മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. അമ്മയ്ക്കല്ലേ എനിക്ക് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പ്രകൃതിയെ കുറിച്ചും പുരുഷനെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും ഇതൊക്കെ ആരാണെന്ന് അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ അതിന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ അധ്യായത്തിൽ നമുക്ക് നോക്കാം. ആദ്യത്തെ നമുക്കറിയാം, ഭഗവത്ഗീതയില് 18 അധ്യായത്തിലെ ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം, പിന്നത്തത് ഭക്തിയോഗം, ലാസ്റ്റ് വന്നിട്ട് ജ്ഞാനയോഗം. അപ്പൊ നമ്മളിന്ന് ജ്ഞാനം തുടങ്ങാണ്. അപ്പൊ നമ്മള് 12ാമത്തെ അധ്യായത്തില് ഭഗവാൻ ലാസ്റ്റ് പറയുണ്ടായിരുന്ന എന്താണ്? ഭഗവാൻ ഭക്തിയോഗത്തിലൂടെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നത് ഭക്തിയോഗത്തിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് കഴിയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലായി അല്ലെ? ഭക്തിയോഗമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രം ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ എന്നും പറഞ്ഞു. പക്ഷെ അതെല്ലാവർക്കും സാധിക്കണം എന്നില്ല എന്ന് പറഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. 3-4 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ കഴിയണില്ല, എല്ലാവർക്കും അത് സാധിക്കണില്ലെങ്കിൽ ആദ്യം തന്നെ അവർക്ക് എന്ത് ചെയ്യാന്നാ പറയണേ? അവർക്കപ്പോ ജ്ഞാനയോഗത്തിലൂടെ അതിന് കഴിയും. അതായത് ഭക്തിയോഗത്തിലൂടെ ഡയറക്റ്റ് ഭക്തിയുടെ സേവനം ചെയ്യാൻ അവർക്ക് പറ്റണില്ലെങ്കിൽ അവർ ആദ്യം എന്ത് ചെയ്യണം? ജ്ഞാനയോഗത്തിലൂടെ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് പിന്നെ അവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാവുമ്പോ ഭഗവാൻ ഇഷ്ടമുള്ള ഒരു രൂപം അവർ മനസ്സിൽ ധ്യാനിച്ച് പരമസാക്ഷാത്കാരത്തിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിക്കും. അപ്പൊ ജ്ഞാനയോഗത്തിലൂടെ എങ്ങോട്ട് കടക്കാൻ സാധിക്കും? നമുക്ക് ഭക്തിയോഗത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് ഈ അധ്യായത്തില്. അതുകൊണ്ടാണ് ഇനി ജ്ഞാനയോഗം, ഭഗവാൻ ഈ ജ്ഞാനത്തെ കുറിച്ച് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ജ്ഞാനയോഗത്തില് ഭഗവാനെ കുറിച്ച് ഒക്കെയാണ് പറയുന്നത്. നമുക്ക് നോക്കാം. അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. ഫസ്റ്റ് ശ്ലോകം അർജുനൻ പറയാണ്. അർജുന ഉവാച പ്രകൃതി പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അർജുനൻ എന്താ ചോദിക്കുന്ന ഭഗവാന്റെ അടുത്ത്?
അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്, അല്ലയോ കൃഷ്ണ, പ്രകൃതിയെ കുറിച്ചും പുരുഷനെ കുറിച്ചും ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും ജ്ഞാനത്തെ കുറിച്ചും പിന്നെ ജ്ഞാനത്തിന് വിഷയമാകുന്നത് എന്താണോ അതിനെ കുറിച്ചെല്ലാം എനിക്ക് അറിയാനായിട്ട് ആഗ്രഹമുണ്ടെന്നാണ് ഇവിടെ അർജുനൻ ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്. ഇപ്പൊ അർജുനന്റെ ഗുരുവാണ് ഭഗവാൻ അല്ലെ. അപ്പൊ അർജുനനോട് ഭഗവാനോട് ചോദിക്കുന്നത് എങ്ങനെയാ? അത്രയും താഴ്മയോടെയാണ് അർജുനൻ ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്. എന്തിനെ കുറിച്ചൊക്കെ അറിയേണ്ടത്? പ്രകൃതിയെ കുറിച്ച് അറിയണം, പുരുഷനെ കുറിച്ച് അറിയണം, ക്ഷേത്രത്തെ കുറിച്ച് അറിയണം, ക്ഷേത്രജ്ഞനെ കുറിച്ചറിയണം, ജ്ഞാനത്തെ കുറിച്ചറിയണം. ആ ജ്ഞാനത്തിന് കാരണമാകുന്നത് എന്താണോ അതിനെ കുറിച്ചെല്ലാം അറിയാൻ ആർക്ക് ആഗ്രഹമുണ്ട്? അർജുനന് ആഗ്രഹമുണ്ടെന്ന് അർജുനൻ പറയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയത്തെ ഏതത്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തത്വിദഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമത്രേ. അപ്പൊ ഈ ശരീരത്തെയാണ് എന്തെന്ന് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. എന്താ പറഞ്ഞ? ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, ഈ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണ്? ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ഈ ശരീരത്തെ കുറിച്ച് അറിയുന്നത് ആരായിരിക്കും? ജീവാത്മാവിനാണ് ശരീരത്തെ കുറിച്ച് അറിയുന്നത്. അതുകൊണ്ട് ജീവാത്മാവിനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പോ ഈ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ശരീരത്തെ കുറിച്ച് മനസ്സിലാക്കുന്നത് ആർക്കാണോ, ആ ശരീരത്തിൽ ഇരിക്കുന്നത് ആരാണോ, അവർക്കാണ് ആ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ അത് ക്ഷേത്രജ്ഞൻ, അതായത് ജീവാത്മാവാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കാണ് ആര്? അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് എന്താണ്? ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതിനെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ഭക്തനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. അപ്പൊ ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ജീവാത്മാവിന്റെ കർമ്മവേദി. ആ ജീവാത്മാവിന് നമുക്കറിയാം, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ച് നമുക്ക് അടുത്തൊരു ശരീരം ലഭിക്കും. എന്തിനാണ്? നമ്മൾക്ക് എന്തൊക്കെ കർമ്മങ്ങളാണോ നമ്മൾ ചെയ്തിട്ടുള്ളത് അത് അനുഭവിക്കാനായിട്ട് നമുക്കൊരു ശരീരം വേണം ആത്മാവിന്. ആ ശരീരത്തെ, ആ കർമ്മവേദിയെയാണ് എന്തെന്ന് പറയുന്നത്? ശരീരം എന്ന് പറയുന്നത്. ആ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങി കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. എന്താണപ്പോ ഈ ശരീരം എന്ന് പറഞ്ഞാല്? ഈ ഭക്താത്മാവ് ഭൗതിക പ്രകൃതിയിൽ കുടുങ്ങി കിടക്കാണ് ചെയ്യുന്നത്. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിച്ച് എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്ക് ഒരു എന്ത് ലഭിക്കാണ്? ഒരു കർമ്മവേദി, ഒരു പ്രവർത്തിക്കാനായിട്ടൊരു വേദി ലഭിക്കും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ശരീരം എന്ന് പറയുന്നത്. അത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അനുസരിച്ച്, നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് നമുക്ക് അടുത്ത ജന്മം നമുക്ക് എങ്ങനെയാണോ നമുക്കത് അനുഭവിക്കേണ്ടത് അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ശരീരം ലഭിക്കുകയാണ്. അതിനെയാണ് നമ്മൾ പറയുന്നത് എന്തിനാ? ആ കർമ്മം ചെയ്യാനായിട്ടുള്ള ആ വേദി, അതാണ് എന്ത്? നമ്മളുടെ ശരീരം എന്ന് പറയുന്നത്. ഇനി ഇതില് പറഞ്ഞ എന്താണ്? ആത്മാവും പരമാത്മാവും. നമ്മൾ പറഞ്ഞു ജീവാത്മാവും പരമാത്മാവും ജീവാത്മാവും എവിടെയുണ്ട്? നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയത്തിനുള്ളിലും ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. ഇതിൽ കാണിച്ചിരിക്കുന്നത് ഒരു വൃക്ഷത്തിലെ കൊമ്പിലിരിക്കുന്ന രണ്ട് പക്ഷികള്. ഒന്ന് ജീവാത്മാവാണ്, ഒന്ന് പരമാത്മാവാണെങ്കിൽ ആ വൃക്ഷത്തിന്റെ ശാഖകളിൽ ഇരിക്കുന്ന രണ്ട് പക്ഷികൾ എന്താണ്? ഒരു ജീവാത്മാവ്. ആ ജീവാത്മാവ് എന്താണ്? ആ വൃക്ഷത്തിൽ ഇരുന്നു കൊണ്ട് അതിന്റെ ഫലങ്ങള് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചിറകിട്ടടിച്ചുകൊണ്ട് ഒച്ചയും ബഹളം ഉണ്ടാക്കിക്കൊണ്ട് ആ ജീവാത്മാവ് അവിടെ ഇരുന്നിട്ട്, ആ കൊമ്പിൽ ഇരുന്നിട്ട് ആ വൃക്ഷത്തിന്റെ ഫലങ്ങൾ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പരമാത്മാവോ നിശബ്ദതയോടെ ആ ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ സാക്ഷിയായിട്ട് അവിടെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മളുടെ ജീവാത്മാവ് കിടന്ന് ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പരമാത്മാവ് എല്ലാത്തിനും സാക്ഷിയായിട്ട് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ജീവാത്മാവും പരമാത്മാവും തമ്മിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ജീവാത്മാവ് ഓരോ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, പരമാത്മാവ് അത് നിശബ്ദം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കറിയാം സാക്ഷാത്കരിക്കുന്നത്. ഇപ്പൊ ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് നമ്മൾ പറഞ്ഞ 3 തരത്തിൽ നമുക്ക് സാക്ഷാത്കാരം സാധിക്കും. ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അറിയാലോ, ബ്രഹ്മം എന്ന് പറഞ്ഞെങ്കിൽ ഭഗവാന്റെ ആ ബ്രഹ്മ ജ്യോതിസില്, ആ ഒരു വെളിച്ചത്തില് ലയിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. നിരാകാരവാദികളാണല്ലേ ഭഗവാന്റെ ആ ജ്യോതിസില് ലയിക്കാനായിട്ട് നോക്കുന്നത്. അടുത്തത് വന്നിട്ട് പരമാത്മാ സാക്ഷാത്കാരം.
അതായത് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അത് ധ്യാനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുക. ഭക്തിയുടെ ധ്യാനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എങ്ങനെ? ഈ പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ. മൂന്നാമത്തേതാണ് ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സേവനത്തിലൂടെ, ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതാണ് നമ്മൾ എന്ന് പറയുന്നത്. ഭഗവാന്റെ പരമപദം പോകാനായിട്ട് ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നതാണ് ഭഗവത് സാക്ഷാത്കാരം. അപ്പോ അത് ഡയറക്റ്റ് ഭഗവാനെ സേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഏറ്റവും 3 തരത്തില് സാക്ഷാത്കാരം. ഒന്ന് ഭഗവാനെ ബ്രഹ്മരൂപത്തില് സാക്ഷാത്കരിക്കുന്നു, പരമാത്മാ രൂപത്തില് സാക്ഷാത്കരിക്കുന്നു, ഭഗവത് രൂപത്തില് ഭഗവാനെ സാക്ഷാത്കരിക്കുന്നു. 3 തരത്തില് ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളിപ്പോ ഈ പറഞ്ഞു വന്നത് നമ്മളിപ്പോ എന്തെല്ലാം പറഞ്ഞത്? ഇപ്പൊ 2ാമത്തെ ശ്ലോകത്തിലല്ലേ നമ്മളിപ്പോ പറഞ്ഞു നിർത്തിയത്. അതായത് പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു ശരീരം എന്ന് പറയുന്നത് ക്ഷേത്രം എന്നറിയുന്നു, ഇതിനെ അറിയുന്നവൻ ആരാണ്? ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ശരീരത്തിന്റെ പ്രത്യേകതകൾ എന്താണ്? ശരീരം നമുക്കറിയാം, ബാല്യം മുതല് വാർദ്ധക്യം വരെയുള്ള ഇങ്ങനെ ഓരോ മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ് നമ്മളുടെ ശരീരം. അത് ഒരേ വ്യക്തിയായിട്ട് തന്നെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ എന്താണ്? ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ശൈശവത്തിൽ നിന്ന് നമ്മൾ പറയുന്നില്ല, ശൈശവത്തിൽ നിന്ന് കൗമാരത്തിലേക്കും പിന്നെ യൗവനത്തേക്കും ക്രമേണ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നു. ആ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. പക്ഷെ എന്തിനാണ്? ആത്മാവിന് യാതൊരുവിധ മാറ്റങ്ങളും സംഭവിക്കില്ല. 2ാമത്തെ അധ്യായത്തിൽ നമ്മൾ അതൊക്കെ പഠിച്ചതാണ് കറക്റ്റ് ആയിട്ട്. അപ്പൊ അതാണ് ഈ ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസവും പറഞ്ഞിരിക്കുന്നത്. അടുത്ത ശ്ലോകത്തിൽ നോക്കാം. അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ക്ഷേത്രജ്ഞം ചാപി മാം വിധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോ ജ്ഞാനം യത്ത ജ്ഞാനം മതം മമ. ഹേ ഭാരത വംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. ഇവിടെ എന്താ പറയണത്? ഹേ ഭാരത വംശജ. എന്താ പറയണത്? ഹേ ഭാരത വംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. അപ്പൊ ഞാനും ആരാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. എല്ലാ ശരീരത്തിലും കുടികൊള്ളുന്ന ഞാനും ഭഗവാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ആത്മാവിനെ കുറിച്ചും ശരീരത്തെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചൊക്കെ ഉള്ള ആ ഒരു അറിവാണ് എന്തെന്ന് പറയുന്നത്? ജ്ഞാനം എന്ന് പറയുന്നത്. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് പറയാണ്. അപ്പൊ എല്ലാ ശരീരത്തിലും സർവ്വശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. അപ്പൊ ജീവാത്മാവും ക്ഷേത്രജ്ഞനാണ്, പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. കാരണം ഇവര് രണ്ടുപേരും എന്തുണ്ട്? എല്ലാവരുടെ ശരീരത്തിലുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. എല്ലാവരുടെ ഉള്ളിലും പരമാത്മാ രൂപത്തിൽ ഭഗവാനും ഉണ്ട്, പിന്നെ ജീവാത്മാവും ഉണ്ട്. അപ്പൊ രണ്ടുപേരും ആരാണ്? ക്ഷേത്രജ്ഞന്മാര് തന്നെയാണ്. അപ്പൊ ക്ഷേത്രജ്ഞന്മാര് തന്നെയാണ്. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ച് ഉള്ള അറിവാണ് എന്തെന്ന് പറയുന്നത്? ജ്ഞാനം എന്ന് പറയുന്നത്. അതാണ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ആരാണ്? ഭഗവാൻ ക്ഷേത്രജ്ഞനാണെന്ന് പറയുന്നു. അപ്പൊ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ്? ഒരു ജീവാത്മാവിന് ആ ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുന്നുള്ളൂ. പക്ഷെ പരമാത്മാ രൂപത്തില് എല്ലാ ശരീരത്തിലും ഇരിക്കുന്ന ക്ഷേത്രജ്ഞനായ ഭഗവാന് എല്ലാവരെ കുറിച്ചും എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. കാരണം ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും എന്തുണ്ട്? പലതരത്തിലുള്ള ശരീരങ്ങളാണെങ്കിലും അതിലെല്ലാം ഭഗവാൻ പരമാത്മാ രൂപത്തില് ഇരിക്കുന്നത് കൊണ്ട് ഭഗവാന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. പക്ഷെ ജീവാത്മാവായിട്ടുള്ള ക്ഷേത്രജ്ഞനോ ആ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ക്ഷേത്രം എന്ന് പറയപ്പെടുന്ന ഈ ശരീരത്തില് അതിന്റെ ഉടമയായിട്ടുള്ള ജീവാത്മാവും പിന്നെ ആ ഉടമയെ കുറിച്ച് അറിയുന്ന ആരും വാഴുന്നുണ്ട്? പരമാത്മാവും വാഴുന്നുണ്ട്, ഭഗവാനും വാഴുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ എന്ത് പറയാണ്? സർവ ക്ഷേത്രങ്ങളുടെയും സർവ ശരീരങ്ങളുടെയും ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാനെ പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിനെയാണ് നമ്മൾ ജ്ഞാനം എന്ന് പറയുന്നത്. ഈ ശരീരത്തിന്റെയും ഈ വ്യക്തിഗതമായിട്ടുള്ള ആത്മാവിന്റെയും പരമാത്മാവിന്റെയും ഘടനയെ കുറിച്ചുള്ള ആ അറിവിനെ നമ്മൾ എന്തെന്ന് പറയാണ്? ജ്ഞാനം എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. ഇതാണ് നമ്മൾ ഈ പറഞ്ഞ ജ്ഞാനം എന്ന് പറയുന്നത്. അതാണ് ഭഗവാന്റെ അഭിപ്രായം. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണെന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. അപ്പൊ ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ്. ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വ ശരീരങ്ങളിലും
പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുന്നുള്ളൂ, പക്ഷെ മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല. സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനോ എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. അപ്പൊ എല്ലാവിധത്തിലുള്ള ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനമുണ്ട്. ആർക്ക്? പരമാത്മാവായിട്ടുള്ള ഈ ക്ഷേത്രജ്ഞന്. പക്ഷെ ജീവാത്മാവായിട്ടുള്ള ക്ഷേത്രജ്ഞനാണെങ്കിൽ സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല. പരമാത്മാവായിട്ടുള്ള ഭഗവാനായിട്ടുള്ള ക്ഷേത്രജ്ഞനാണെങ്കിലോ എല്ലാവരുടെ ശരീരത്തെ കുറിച്ച് തികച്ചും അറിയാനായിട്ട് സാധിക്കും. അടുത്തത് പറയുന്നത് ഇനി ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയാണ്. ആദ്യമായിട്ട് പറയാണ് ഭൗതിക പ്രകൃതിയെ കുറിച്ച്. എന്താ പറയണത്? 5 മഹാഭൂതങ്ങൾ. ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയുന്ന ശ്ലോകം അതിന് പറഞ്ഞിട്ടില്ല, ഒന്നും എടുത്തോട്ടെ. മഹാഭൂതന്യഹങ്കാരോ ബുദ്ധിരാവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛ്വദ്വേഷ സുഖം ദുഃഖം സംഘാതശ്ചേതനാ ധൃതിഃ ഏതത് ക്ഷേത്രം സമാസേന സാവികാരാമുദാഹൃതം. എന്താ പറഞ്ഞ? 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എന്താ പറയണത്? ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയണത് 5 മഹാഭൂതങ്ങള്, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങള്, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അടുത്തതിൽ പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് പറഞ്ഞത് ഏതാണ്? 5 പഞ്ചമഹാഭൂതങ്ങളെ കുറിച്ച് പറഞ്ഞല്ലേ. ഒന്നാമതായിട്ട് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്ന പഞ്ചമഹാഭൂതങ്ങളും, പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ, ത്രിഗുണങ്ങൾ. അപ്പൊ മിഥ്യാഹങ്കാരം, ബുദ്ധിയും പിന്നെ ത്രിഗുണങ്ങളും ഇതിലുണ്ട്. പിന്നെന്താ ഉള്ളത്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്ന ജ്ഞാനേന്ദ്രിയങ്ങളുണ്ട്. പിന്നെ ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം എന്ന കർമ്മേന്ദ്രിയങ്ങളും ഉൾക്കൊള്ളുന്നു. അപ്പൊ എന്താ പറയണത്? ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും പിന്നെ പഞ്ചമഹാഭൂതങ്ങളും, മിഥ്യാഹങ്കാരം, ബുദ്ധി, പിന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്, പിന്നെ ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സ്, പിന്നെ മനസ്സ് ഉൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ, പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം. അതായത് ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ഈ 24 മൂലകങ്ങളും കൂടിയിട്ടാണ് എന്തുള്ളത്? നമ്മളുടെ ഈ ശരീരമുള്ളത്. ഈ കാണുന്നതെല്ലാം കൂടിയിട്ടാണ് നമ്മളുടെ ഈ ഭൗതിക പ്രകൃതി നിർമ്മിച്ചിരിക്കുന്നത് ഭൗതിക പ്രകൃതിയിലുള്ളത്. അപ്പൊ 24 മൂലകങ്ങളാണ്. ഇതിനെ ഓരോ വിഷയത്തെയും വെവ്വേറെ എടുത്ത് നമ്മൾ പഠനം നടത്തി കഴിഞ്ഞാൽ നമുക്ക് കർമ്മക്ഷേത്രത്തെ കുറിച്ച് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ 24 മൂലകങ്ങൾ കൂടിയിട്ടാണ് നമ്മളുടെ ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്, കർമ്മക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനെ ഓരോ വിഷയത്തിനെയും കുറിച്ച് എടുത്ത് നമുക്ക് നന്നായിട്ട് പഠനം നടത്തി കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ പോലെ തന്നെ ഇനി എന്തൊട്ട് ഇങ്ങനെ രാഗദ്വേഷങ്ങളുണ്ട്, സുഖദുഃഖങ്ങളുണ്ട്. സ്ഥൂല ശരീരത്തിലെ 5 മഹാഭൂതങ്ങളും അന്യോന്യം എന്ത് ചെയ്താണ്? പ്രതികരണങ്ങളെയാണ് വെളിപ്പെടുത്തുന്നതെന്ന് പറയണം. അപ്പൊ പ്രജ്ഞ, വിശ്വാസം, ഇതൊക്കെ എന്തിന്റെ ലക്ഷണങ്ങളാണ്? ഈ ജീവന്റെ ലക്ഷണങ്ങളായിരിക്കും. അതുപോലെ തന്നെ മനസ്സും ബുദ്ധിയും അഹങ്കാരമൊക്കെ ഉൾപ്പെടുന്ന ശരീരത്തിന്റെ ആവിഷ്കാരങ്ങളാണെന്ന് പറയാണ്. അപ്പൊ ഈ 24 മൂലകങ്ങളും കൂടിയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? നമ്മളുടെ ഈ പ്രകൃതി നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയണം. ഈ പ്രകൃതി ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ഘടകങ്ങളെല്ലാം കൂടിയാണ്. ഈ ഘടകങ്ങളെല്ലാം പെട്ടതാണ് എന്ത്? നമ്മുടെ ശരീരം. ഈ ഘടകങ്ങളെല്ലാം ഉൾപ്പെട്ടതാണ് ശരീരം. ആ ശരീരത്തിന് 6 തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്തൊക്കെയാണത്? ജനനം വരുന്നു, വളർച്ച വരുന്നു, സ്ഥിതി വരുന്നു, പ്രത്യുൽപാദനം വരുന്നു, ക്ഷയം വരുന്നു, ലാസ്റ്റ് മരണം സംഭവിക്കുന്നു. ഇങ്ങനെ 6 തരത്തിലുള്ള മാറ്റങ്ങൾ ഈ ശരീരത്തിന് സംഭവിക്കുന്നുണ്ട്. അപ്പൊ എന്നാൽ അതിന്റെ അസ്ഥിരമായിട്ടുള്ളത് എന്താണ്? അതിന്റെ കർമ്മക്ഷേത്രമാണ്. ഇതിന്റെ ഉടമസ്ഥനാണ് ആരാണ്? ക്ഷേത്രജ്ഞൻ. ആ ക്ഷേത്രജ്ഞൻ എങ്ങനെയാണ്? ക്ഷേത്രജ്ഞൻ സ്ഥിരമായിട്ടുള്ളതാണ്. ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, ഈ ആത്മാവ് നശിക്കുന്നില്ല. നമ്മൾ പറഞ്ഞു ആത്മാവിന് ഇപ്പൊ വേറൊരു പേര് നമ്മൾ പഠിച്ചതാണ് ഇപ്പൊ ക്ഷേത്രജ്ഞൻ. അത്രയും നേരം നമ്മൾ ആത്മാവ് എന്ന് പറഞ്ഞു. ഇപ്പൊ ഇതിൽ നമുക്ക് വേറൊരു പേരും കൂടി മനസ്സിലാകാണ്
ക്ഷേത്രജ്ഞൻ എന്നും കൂടി പറയണം. അപ്പൊ ആത്മാവ് നശിക്കുന്നില്ല, ശരീരം നശിക്കുന്നു. നമ്മളത് രണ്ടാമത്തെ അധ്യായത്തിൽ പഠിച്ചു. അത് തന്നെ ഇവിടെ വേറെ പേരിൽ പറയാണ്. ശരീരം നശിച്ചു പോകുന്നു, അതായത് കർമ്മവേദി അത് നശിച്ചു പോകുന്നു, അത് നശിക്കുന്നു. പക്ഷെ എന്താണ് അസ്ഥിരമായിട്ടുള്ളത്? എന്താണ്? ക്ഷേത്രജ്ഞൻ, അതായത് ആത്മാവ് നശിക്കുന്നില്ല എന്ന് പറയണു. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? അടുത്ത ശ്ലോകം ഇല്ല. അമാനിത്തമതം മതം ഭീത്വ അഹിംസാ ശാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യമാത്മാവിനിഗ്രഹഃ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവച ജന്മ മൃത്യു ജരാവ്യാധി ദുഃഖ ദ്വേഷാനുദർശനം അസക്തിരനഭിഷങ്ക പുത്രദ്വാരാ ഗൃഹാദിഷു നിത്യം ച സമചിത്വാ ത്വമിഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനിന്യയോഗേന ഭക്തിരവ്യഭിചാരിണി വിവിക്ത ദേശസേവിത്വ അമരതീർജന സംസതി. ഇതിലെന്താ പറയുന്നത്? ഒരെണ്ണം കൂടിയിട്ട്. അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതോന്യതഃ. ഇവിടെ ഇനി എന്തിനെ കുറിച്ചാ പറയണത്? ഇത് ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങള്. ജ്ഞാനമുള്ള ഒരു വ്യക്തിയുടെ, ജ്ഞാനം എന്നാൽ എന്താണ്? അതിന്റെ ലക്ഷണങ്ങൾ അല്ലെ? എന്തൊക്കെയാണ് പറയണത്? ജ്ഞാനത്തെ കുറിച്ച് പറയാണ്. എന്താണെന്ന് പറയണത്? എന്തൊക്കെയാ പറയണത്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, നിത്യഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവയെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ജ്ഞാനം എന്താണ്, അജ്ഞാനം എന്താണെന്ന് പറയാണ് ഭഗവാൻ. അപ്പൊ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? വിനയം, പിന്നെന്താണ്? ഗർവില്ലായ്മ, അഹങ്കാരമില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, പിന്നെ അതുപോലെ തന്നെ എന്താണ്? ഒരു യഥാർത്ഥ ഗുരുവിനെ, ആത്മീയ ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, നിത്യഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവയെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ജ്ഞാനം എന്തൊക്കെയാണെന്നാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ? അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തിൽ വരുന്നതാണ്? ജ്ഞാനത്തിൽ വരുന്നതാണ്. അപ്പൊ ജ്ഞാന പ്രക്രിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവരെന്തെന്ന് പറയാം? ജ്ഞാനികളാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇതാണ് ജ്ഞാനത്തിന്റെ യഥാർത്ഥത്തിലുള്ള ഒരു പ്രക്രിയ പറയുന്നത്. ഇത് സ്വീകരിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ്? ആ നിരപേക്ഷ തത്വത്തെ സമീപിക്കാനുള്ള, ഭഗവാനെ സമീപിക്കാനുള്ള ഒരു അവസരം കിട്ടുകയാണ് ചെയ്യുന്നത്. എന്താ പറയണത്? ഇതിൽ നിന്നുള്ള മോചനം, നമ്മൾ ഈ പറഞ്ഞ പോലെ അജ്ഞാനത്തിൽ നിന്നുള്ള മോചനം ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവാത്മാവിന് എന്ത് ചെയ്യാണ്? ആ ജ്ഞാന പ്രക്രിയ കിട്ടാണ്. അപ്പോ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതായത് ഈ ജ്ഞാനത്തിന്റെ പ്രക്രിയയുടെ ലക്ഷ്യം നമ്മളുടെ എന്താണ്? ശരിക്കും കറ കളഞ്ഞിട്ടുള്ള ഭക്തിയുടെ സേവനം. ഭക്തിയുടെ സേവനമാണ്, ഈ ഭഗവാന്റെ സേവനമാണ് ഈ ജ്ഞാന പ്രക്രിയയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അതീന്ദ്രിയമായിട്ടുള്ള ഭഗവത് സേവനത്തിൽ എത്തിച്ചേരാനായിട്ട് അത് സാധിക്കില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിന് ഈ 19 ഗുണങ്ങളും നമ്മളെ പാഴായി പോകാണ് ചെയ്യണത്, നമുക്ക് ഫോളോ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ. അപ്പൊ ത്രികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നതാണെങ്കിലോ ആ പറഞ്ഞ ഈ 19 ഗുണങ്ങളും സ്വാഭാവികമായിട്ട് എന്ത് ചെയ്തു വരാണ്? നമുക്ക് വളർന്നു വരാണ് ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് പറയുന്നത്. അതിൽ തന്നെ നമ്മൾ നാമം ജപിക്കണം. അപ്പൊ നമുക്ക് ഇങ്ങനെ ഓരോന്ന് ചെയ്ത് വരുമ്പോ നമുക്ക് ക്രമേണ ഗുണങ്ങൾ ഓരോന്നായിട്ട് നമ്മളിൽ വളർന്നു വരാണ് ചെയ്യുന്നത്. നമ്മൾ പോലും അറിയാതെ നമ്മളിൽ മാറ്റം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഹരിനാമത്തിന്റെ ശക്തി പറയുന്നത്. അതിനു വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഒരു നിർദ്ദേശം സ്വീകരിക്കാനായിട്ട് നമുക്ക് ഒരു ഗുരുവിന്റെ ഒരു ഗൈഡൻസിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ഗുരുവിനെ സഹായിക്കുക, ഒരു ഗുരുവിന്റെ സഹായം തേടാനായിട്ട് സാധിക്കും. ആ ഗുരുവിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ
സാധിക്കും? അജ്ഞാനത്തെ കുറിച്ച് അറിയാനും അജ്ഞാനത്തെ ഇല്ലാതാക്കാനും നമുക്ക് സാധിക്കും. അപ്പൊ ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നവർക്കൊക്കെ നമുക്ക് എന്ത് ആവശ്യമാണ്? ഒരു ഗുരുവിനെ ആവശ്യമാണ്. അങ്ങനെയുള്ള ഒരു ഗുരുവിലൂടെ ആ ഗുരുവിനെ അംഗീകരിക്കുക. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? ഗുരുവിനെ ആഗ്രഹിച്ചിട്ട് ആ ഗുരുവിനെ അംഗീകരിക്കാനും വിശ്വസിക്കാനും നമ്മൾ പഠിക്കണം. അതിലൂടെ നമ്മളുടെ എന്ത് ചെയ്യാൻ പറ്റും? ആധ്യാത്മിക ജീവിതത്തിന്റെ പ്രാരംഭം കുറിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതാണ് ജ്ഞാനത്തിന്റെ പ്രക്രിയ. ഇതിലൂടെ നമ്മൾക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട്, ഇതാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഒരു നിർദ്ദേശം. ഭഗവാൻ ഇങ്ങനെ ഒരു നിർദ്ദേശമാണ് വെച്ചിരിക്കുന്നത്. ആ നിർദ്ദേശത്തിലൂടെ നമുക്ക് ആരെ പ്രാപിക്കാനായിട്ട് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി നമ്മൾ പറഞ്ഞു നമ്മളുടെ ഓരോ സ്റ്റെപ്പുകൾ പറയണം അല്ലെ? ഈ ജരയും നമുക്ക് അറിയില്ല, ഇതൊക്കെ നമുക്ക് എത്ര ബുദ്ധിമുട്ടുള്ളതാണ് ഇതൊക്കെ വളർത്തിയെടുക്കാനായിട്ട്. നമുക്കറിയാം ജന്മ മൃത്യു ജരാ വ്യാധി എത്ര പാടാണ്. ഇതൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല അല്ലെ? കാരണം ജനിച്ചു, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ്? മൃത്യു വരുന്നുണ്ട്, ജരകള് ബാധിക്കുന്നു. നമ്മള് ജനിച്ച പ്രാടെയാണ് നമ്മള് വയസ്സാവുമ്പോ നമ്മളുള്ളത്, നമ്മുടെ സ്കിന്നൊക്കെ ചുക്കിച്ചുളിഞ്ഞ് നമ്മൾ വേറൊരു രീതിയിലായിട്ട് മാറും. വ്യാധി പിടിച്ചാലോ അപ്പോഴും നമുക്ക് പാടാം. അതായത് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ഈ പറഞ്ഞതിലൊക്കെ നമ്മൾ പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ? ജന്മ മൃത്യു ജരാ വ്യാധി. ഈ ജരയും വ്യാധിയും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം നമ്മളെ ദുഃഖത്തിലോട്ട് കൊണ്ടുപോകാണ് അല്ലെ? നമ്മൾ നല്ലൊരു പ്രായത്തിലിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണോ ഇരിക്കുന്നത്, അതിനുശേഷം നമ്മുടെ മുടിയൊക്കെ പോയി നമ്മളെ സ്കിന്നൊക്കെ ആകെ എന്താ പറയാ ചുക്കിച്ചുളിഞ്ഞ് നമ്മൾ വേറൊരു രീതിയിലായിട്ട് മാറാണല്ലേ? അപ്പൊ നമ്മുടെ ശരീരത്തിന് വരുന്ന മാറ്റങ്ങളാണ് ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മളെ ദുഃഖത്തിലോട്ടാണ് ഇതൊക്കെ നയിക്കുന്നത്. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് എന്ത്? ശൗചം. ശൗചം രണ്ടു വിധമുണ്ട്, ബാഹ്യവും ആഭ്യന്തരവുമായിട്ടുള്ളത്. അപ്പൊ ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാവാത്തത് എന്താണ്? ശൗചം ഒഴിച്ചുകൂടാനാവാത്താണ്. ആ ശൗചം രണ്ടു തരത്തിൽ പറയാം, ബാഹ്യമായിട്ടുള്ളതും ആഭ്യന്തരമായിട്ടുള്ളതും. ബാഹ്യ ശൗചം കുളി കൊണ്ട് തന്നെ നിറവേറ്റാനായിട്ട് സാധിക്കും. ആന്തരമായിട്ടുള്ളതിന് നിരന്തരം കൃഷ്ണസ്മരണയും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപവുമാണ് ഉപാധികൾ. അപ്പൊ ബാഹ്യമായിട്ടുള്ളതിന് നമുക്ക് എന്ത് ചെയ്താൽ മതി? ശൗചം ചെയ്ത് കുളിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ബാഹ്യമായിട്ടുള്ള എന്ത് കിട്ടും എന്ന് പറഞ്ഞത്? നമുക്ക് നന്നായിട്ട് എന്ത് ചെയ്യാ? ബാഹ്യമായിട്ട് ശൗചം രണ്ടു വിധത്തില്, ബാഹ്യമായിട്ടുള്ള ശൗചം ആഭ്യന്തരികമായിട്ടുള്ള ശൗചം. ബാഹ്യമായിട്ടുള്ള ശൗചത്തിന് വൃത്തിക്ക് നമുക്ക് കുളിച്ചാൽ മാത്രം മതി. പക്ഷെ ആന്തരികമായിട്ടുള്ള ശൗചത്തിന് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സ്മരണയും ആവശ്യമാണ്, നാമജപവും ആവശ്യമാണ്. അപ്പൊ ആന്തരികമായിട്ടുള്ള ശൗചത്തിന് നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. അതുപോലെ തന്നെ ഭഗവാന്റെ സ്മരണയും നമുക്ക് അത്യാവശ്യമാണ്. കാരണം ആത്മാവിന്റെ ഭക്ഷണം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആത്മാവിന്റെ ഭക്ഷണം എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രാണെന്ന് പറഞ്ഞപ്പോ ആത്മാവിന് ഭക്ഷണം കിട്ടിയാൽ അതിനെ പോഷിപ്പിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ അതിന് എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. പിന്നെ ഭഗവാന്റെ സ്മരണ നമുക്ക് ഉണ്ടായിരിക്കണം. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മത്തിലെ കർമ്മങ്ങളുടെ പൊടിപടങ്ങളെ ഇല്ലാതാക്കാൻ എന്തുകൊണ്ട് സാധിക്കാണ്? ഈ നാമജപം കൊണ്ടും ഭഗവത് സ്മരണ കൊണ്ട് സാധിക്കും. അപ്പൊ നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള പൊടിപടലങ്ങളെ നീക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കാണ്? ഈ പ്രക്രിയ കൊണ്ട് തന്നെ നമുക്ക് സാധിക്കും എന്ന് പറയണം. അപ്പൊ ഈ മിഥ്യാഹങ്കാരം നമുക്ക് എപ്പോഴുണ്ടാവണത്? നമ്മളൊരു ശരീരമാണ് താനെന്ന് കരുതുമ്പോഴാണല്ലോ ഇതുണ്ടാണ്. ഈ മിഥ്യാഹംഭാവം താൻ ശരീരമല്ല ആത്മാവാണെന്ന് അറിയുമ്പോൾ അയാൾ എന്താണ്? മിഥ്യാഹംഭാവത്തിൽ നിന്ന് യഥാർത്ഥ ഭാവത്തിലേക്ക് വരാണ്. അപ്പൊ അയാളുടെ അതിൽ നിന്ന് ആ മിഥ്യയായിട്ടുള്ള അഹംഭാവം മാറിയിട്ട് താൻ എന്താണ്? ഞാൻ ബ്രഹ്മമാണ്, ഞാൻ ആത്മാവാണ്, ആ ഒരു ബോധം അയാളിലേക്ക് ഉണ്ടാവാണ്. പിന്നെ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ആ മുക്താവസ്ഥയിലേക്ക് എത്താനായിട്ട് ആളെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ എന്നൊരു ഭാവമാണ് അയാളുടെ ആ ഒരു അഹംഭാവം പറയുന്നത്. അപ്പൊ ഈ ശരീരത്തിനെ കുറിച്ച് അയാൾക്ക് മനസ്സിലാകാണ് എന്താണ്? താൻ ഭഗവാന്റെ ഒരു അംശമാണെന്നും ശരീരമല്ല, ഞാൻ ആത്മാവാണെന്ന് മനസ്സിലാകുമ്പോ പിന്നെന്ത് ചെയ്യാണിരുന്നിട്ട് അപ്പൊ ഭഗവാനിലേക്ക് എത്താനായിട്ട്, പിന്നെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാണ് ചെയ്യേണ്ടത്. താൻ ശരീരമല്ല, താൻ എന്ന മിഥ്യാവബോധം ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഉപേക്ഷിക്കേണ്ടത് എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തിച്ച. സർവേന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ്
എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ആരാണ്? പരമാത്മാവാണെന്ന് പറയാണ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. ഭഗവാനാണ് എല്ലാ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. ഋഷികേശൻ എന്നാണ് നാം ആരെ പറയണത്? ഭഗവാനെ പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല എന്നാ പറയുന്നത്. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് ആര്? ഭഗവാൻ എന്ന് പറയണം. അപ്പൊ ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ നാഥനാണെങ്കിലും ഭഗവാൻ എന്ത് പറയുന്ന? ഇന്ദ്രിയങ്ങളില്ല. നമ്മൾ എന്താണ്? നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ വായ വേണം. നമുക്ക് ഓരോ പ്രവൃത്തിയും കണ്ണുകൊണ്ടേ കാണാൻ സാധിക്കുന്നുള്ളൂ, നമുക്ക് മൂക്കുകൊണ്ടേ ശ്വസിക്കാൻ സാധിക്കുന്നുള്ളൂ, വായ കൊണ്ടേ കഴിക്കാൻ സാധിക്കുന്നുള്ളൂ. ഭഗവാന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നതാണ്. ഭഗവാന് കണ്ണുകൊണ്ട് മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂന്നില്ല. കണ്ണുകൊണ്ട് ഭക്ഷണം കഴിക്കാം, വായ കൊണ്ട് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂന്നില്ല, വായ കൊണ്ട് കാണാം. ഭഗവാന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും എന്താണ്? എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നതാണ്. അപ്പൊ ഭഗവാന് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? ത്രിഗുണ അതീതനുമാണ്, അനാസക്തനുമാണ്. ഭഗവാൻ ത്രിഗുണത്തിന് അതീതനാണെന്ന് പറഞ്ഞ ഭഗവാൻ ത്രിഗുണങ്ങള് ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളതെങ്കിലും ഭഗവാനാണ് എല്ലാത്തിനും യജമാനെന്നെങ്കിലും ഭഗവാൻ എല്ലാത്തിനും അതീതനാണെന്ന് പറയണം. അപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെല്ലാം എങ്ങനെയുള്ളതായിരിക്കും? നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം നമ്മള് ഈ ഭൗതിക പ്രകൃതിയിൽ വന്ന് ജന്മം എടുക്കുമ്പോ നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ പെട്ടുകൊണ്ട് അതിന്റെ ഗുണത്തിന് അടിമപ്പെട്ടു പോകാണ് നമ്മൾ. ഗുണങ്ങൾക്ക് അധീനനായി പോകാണ് നമ്മൾ ജീവാത്മാക്കള്. പക്ഷേ ഭഗവാന്റെ എന്താണ്? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെല്ലാം ഭൗതിക മാലിന്യം പൂണ്ടാത്തവയാണ്. ഭഗവാൻ ഭക്തിപൂർവ്വം അർപ്പിക്കുന്നതൊക്കെ അതുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാന് സ്വീകരിക്കാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന് അത് സ്വീകരിക്കാനുള്ള കൈകള് അദ്ദേഹത്തിനുണ്ട്. അതാണ് വ്യക്തമായിട്ടുള്ള ജീവാത്മാവിനും പരമാത്മാവിനും തമ്മിലുള്ള വ്യത്യാസം. ഭഗവാൻ എന്തുണ്ട്? കണ്ണുകളുണ്ട്. അവ ഭൗതികമായിട്ടുള്ള കണ്ണുകളല്ല ഭഗവാനുള്ളത്. അതുകൊണ്ടാണ് ഭഗവാൻ എന്ത് കാണാൻ സാധിക്കുന്നത്? ഇന്നലെ കഴിഞ്ഞ കാര്യം, ഇന്ന് നടക്കുന്ന കാര്യം, നാളെ നടക്കാൻ പോകുന്ന കാര്യം ആർക്കറിയാം? ഭഗവാൻ അറിയാം. കാരണം ഭഗവാന്റെ ഇന്ദ്രിയങ്ങളൊന്നും എങ്ങനെയല്ല? ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളല്ല. ഭഗവാൻ എല്ലാതും കാണാനായിട്ട് കഴിയും. ഭഗവാൻ എല്ലാ ജീവികളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നത് കൊണ്ട് തന്നെ അവര് മുമ്പ് ചെയ്തിട്ടുള്ള പ്രവർത്തികളും ഇന്ന് ചെയ്യുന്നതും നാളെ ചെയ്യാൻ പോണ കാര്യങ്ങളും ആർക്കറിയാനായിട്ട് സാധിക്കാണ്? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കാണ്. ഇതൊക്കെ നമുക്ക് എവിടെ പറഞ്ഞു തരുന്നുണ്ട്? ഭഗവത്ഗീതയിൽ നമുക്കിപ്പോ പറഞ്ഞു മനസ്സിലാക്കി തരും. നമുക്ക് അറിയാലോ ഇതൊക്കെ. അതുകൊണ്ട് തന്നെ ഭഗവാന് അറിയാത്തവരായിട്ട് ആരില്ല. ഭഗവാൻ എല്ലാവരും അറിയാനായിട്ട് സാധിക്കും. ഭഗവാന് നമ്മുടെ പോലുള്ള കാലുകളില്ല. പക്ഷെ എങ്കിലും ഭഗവാൻ ആധ്യാത്മികളായിട്ടുള്ള ഈ കാല് വെച്ചുകൊണ്ട് ഭഗവാൻ അന്തരീക്ഷത്തിലും മുഴുവനും ഭഗവാന് നടക്കാൻ കഴിയുമെന്ന് പറയുന്നു. അപ്പൊ എല്ലാതും ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ പരമപുരുഷന്റെ വിഭിന്ന അംശങ്ങളാണ്. നമുക്കും ഇതൊക്കെയുണ്ട്. പക്ഷെ ഒരേ ഒരു വ്യത്യാസം നമുക്കും ഭഗവാനും തമ്മിലുള്ളൂ. നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മളുടെ എല്ലാ അവയവങ്ങളും എങ്ങനെയുള്ളതാണ്? ഭൗതിക പ്രകൃതിയിലെ മാലിന്യങ്ങൾ ബാധിച്ചവയാണ്. പക്ഷെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളൊന്നും ഈ ഭൗതിക പ്രകൃതിയിലെ മാലിന്യങ്ങളിൽ പെട്ടുപോകുന്നില്ല. ഈ ഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ എന്ന് നമുക്ക് എടുത്തു പറഞ്ഞതാണ്. ഭഗവാൻ ഗുണങ്ങൾക്ക് അതീതനായതുകൊണ്ട് ഭഗവാന് ഇതൊന്നും ബാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞു ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാനായിട്ട് സാധാരണ ഇന്ദ്രിയങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാൻ എന്താ ചെയ്തത്? അർജുനന് ദിവ്യ ചക്ഷുസ് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ? നമ്മളുടെ മാംസ ചക്ഷുസുകൾക്ക് ഭഗവാന്റെ രൂപം ദർശിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഭഗവാൻ ദിവ്യ ചക്ഷുസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയങ്ങളും തമ്മിലുള്ള വ്യത്യാസം. കുരുക്ഷേത്ര യുദ്ധഭൂമിയില് ഭഗവാനെ എല്ലാവർക്കും കാണാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? മറ്റുള്ളവര് ആ ഭക്തി ഇല്ലാത്തവര്, ഭക്തന്മാരെല്ലാം മാത്രമല്ല അവരുടെ എല്ലാ ഇന്ദ്രിയങ്ങളും എങ്ങനെയാണ്? നമ്മുടെ മാംസചക്ഷുസുകളായതുകൊണ്ട് അവർക്കൊന്നും കാണാനായിട്ട് എല്ലാവർക്കും കാണാം. ഭഗവാൻ മുന്നിൽ വന്ന് നിന്നിട്ട് പോലും അവർക്ക് മനസ്സിലാകുന്നില്ല അത് ഭഗവാനാണെന്ന്. കാരണം അതുകൊണ്ട് എല്ലാവർക്കും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാകാണ്. അപ്പൊ ഭഗവാൻ എപ്പോഴാണോ ഒരാൾ കാണണം എന്ന് ആഗ്രഹിക്കുന്നത് അപ്പോഴാണ് അവർക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നത്.
നമ്മളിപ്പോ ഒരു നമ്മൾ പറയുന്നതാണ് ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ നാഥനാന്ന് പറയുന്നത്. അത് എങ്ങനെയാ പറയുന്നത്? ഭഗവാൻ എപ്പോഴാണോ ഒരു പൂവ് സ്മെല്ല് ചെയ്യണം തോന്നുന്നത്, അപ്പോഴാണ് നമുക്ക് ആ പൂവ് എടുത്തിട്ട് മണക്കാൻ തോന്നുന്നത്. നമുക്ക് ഭഗവാൻ എപ്പോഴാണോ എന്തെങ്കിലും കേൾക്കണം തോന്നുന്നത്, അപ്പോഴാണ് നമുക്കത് കേൾക്കാൻ പറ്റുന്നത്. അതായത് അതിപ്പോ നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും കൺട്രോൾ ചെയ്യേണ്ടത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അല്ലാതെ നമുക്കല്ല അത് തോന്നുന്നത്, ഭഗവാന് തോന്നുമ്പോൾ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മള് ഭഗവാന് ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്ന് പറയാനായിട്ട് കാരണം. ജ്യോതിഷാമഭി തജ്ജ്യോതി തസ്മാ തമസാ പരമുച്യത്തെ ജ്ഞാനം ന്യായം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ അദ്ദേഹമാണ് സർവ ജ്യോതിസുകളുടെയും സ്രോതസ്. അപ്പൊ ഭഗവാനാണ് എല്ലാ ജ്യോതിസുകളുടെയും സ്രോതസ് എന്ന് പറയാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ തന്നെയാണ് എല്ലാ ജ്യോതിസുകളുടെയും സ്രോതസ് എന്ന് എടുത്തു പറയാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും ഭഗവാൻ തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ നമുക്കറിയാം സൂര്യചന്ദ്രന്മാരിലെ പ്രകാശത്തിനെ കുറിച്ച്. നമ്മളെ ഈ ഭൗതിക പ്രകൃതിയിലെ പ്രകാശം ലഭിക്കുന്ന എവിടെ നിന്നാണ്? സൂര്യന്റെ പ്രകാശമാണ് നമ്മൾ പറഞ്ഞു അല്ലെ. അതെന്താണ് പറയുന്നത്? ഭഗവാന്റെ ബ്രഹ്മജ്യോതിസ് കൊണ്ടാണ്. വൈകുണ്ഠ ലോകങ്ങളിലെല്ലാം നമ്മൾ ആ ഗോലോക ചട്ടില് കണ്ടു, ഭഗവാന്റെ ലോകങ്ങളെല്ലാം സ്വയം പ്രകാശിതങ്ങളാണ്. കാരണം എന്താണ്? ഭഗവാനിൽ നിന്ന് വരുന്ന ബ്രഹ്മജ്യോതിസ് അവിടെയൊക്കെ പ്രകാശപൂർണിതമാക്കാണ് ചെയ്യുന്നത്. പക്ഷെ എന്തുകൊണ്ട് നമുക്കത് നമുക്കിവിടെ കിട്ടുന്നില്ല? കാരണം ആ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാന്റെ ആത്മീയ തേജസ്, അതായത് ബ്രഹ്മജ്യോതിസ് മഹത്വത്വം എന്ന ഈ ഭൗതിക പദാർത്ഥങ്ങളിൽ ഒരു ലെയർ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മള്. ഭൗതിക പ്രകൃതി ആ റൗണ്ടിൽ കണ്ടപ്പോ ഒരു 7 ലെയർ നമ്മൾ കണ്ടിരുന്നു. അതിനാണ് നമ്മൾ എന്ത് പറഞ്ഞ മഹത്വത്വം. ആ ലെയർ കാരണം കൊണ്ട് ആ ഭൗതിക ലോകത്തിലേക്ക് ഈ പ്രകാശം ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിൽ നിന്ന് ഇവിടേക്ക് കടത്താനായിട്ട് സാധിക്കുന്നില്ല. അവിടുത്തെ ആ പ്രഭാപുരം അവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ, നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ആ ഒരു സ്ഥിതിയില് ഭൗതിക ലോകത്തില് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ ആരുടെ പ്രകാശം കൊണ്ടാണ് ഇവിടെ നടക്കുന്നത്? ഭഗവാന്റെ അല്ല, സൂര്യദേവന്റെ പ്രകാശമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഇരുട്ടിനെ അകറ്റുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാണ്. പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ അസത്യോ നിജാത്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലിണത് അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. ഇനി എന്താ പറയണത്? ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് എന്താ ചെയ്യണേ? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ അനുഭവിച്ചുകൊണ്ടുള്ള, നമുക്കറിയാം ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ എങ്ങനെയാണ്? ജീവാത്മാവും പരിശുദ്ധനാണ്. പക്ഷെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ പെട്ടുകൊണ്ടാണ് ജീവാത്മാവ് എന്ത് സംഭവിക്കുന്നത്? അതിന് മാലിന്യം സംഭവിക്കുന്നത്. ജീവാത്മാവിന് മാലിന്യം സംഭവിക്കുന്നു, പക്ഷെ പരമാത്മാവിന് അത് സംഭവിക്കുന്നില്ല. ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞു അത്. ആ മാലിന്യം സംഭവിക്കുമ്പോ അത് അനുഭവിച്ചു കൊണ്ടിട്ടുള്ള ഒരു ജീവിത രീതിയാണ് ആര് കൈക്കൊള്ളുന്നത്? ഈ ജീവാത്മാവ് കൈക്കൊള്ളുന്നത്. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അങ്ങനെ നല്ലതും ചീത്തയായിട്ടുള്ള യോനികളിൽ ജീവൻ പിറവിയെടുക്കേണ്ടതായിട്ട് വരാണത്. അപ്പൊ ഇത് ഇങ്ങനത്തെ ഒരു ശ്ലോകം നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2ലോ 3ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മള്. അതായത് ഭൗതിക പ്രകൃതിയുടെ പ്രകൃതിയെ പ്രിയമാണാനി ഗുണൈകർമാണി അഹങ്കാര വിമൂഢാത്മ കർത്താഹിതമൻ. അതുകൊണ്ട് ജീവാത്മാവ് വിചാരിക്കുന്ന എന്താണ്? താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ വിചാരിക്കാണ്. പക്ഷെ ശരിക്കും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് അത് ചെയ്യിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതേപോലെ തന്നെ അപ്പൊ ഇവിടെ എന്താ ചെയ്യണത്? ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളിൽ പെട്ടുകൊണ്ട് അതിന്റെ സമ്പർക്കത്തിൽ ഇരുന്നു കൊണ്ട് അത് കാരണം കൊണ്ട് എന്താണ്? അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട്, ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനായിട്ട് നല്ലതും ചീത്തയായുമായിട്ടുള്ള നാനാ യോനി
യോനികളിൽ ജീവൻ പിറവി എടുക്കേണ്ടതായിട്ട് വരാണ്. ചിലപ്പോ മനുഷ്യനായിട്ട് ജനിക്കാം, ചിലപ്പോ പ്രവൃത്തി അനുസരിച്ച് മൃഗമായിട്ട് വരാം, ചിലപ്പോ പക്ഷിയായിട്ട് വരാം, എന്താ പറയാ മൃഗങ്ങളായിട്ട്, വന്യമൃഗങ്ങളായിട്ട് വരാം, സമുദ്രത്തിലെ മൃഗങ്ങൾ, അതായത് സസ്യങ്ങളായിട്ട് ഏത് രീതിയിൽ നമുക്ക് ജന്മം എടുക്കേണ്ടതായിട്ട് വരാം. നമ്മൾ ചെയ്യുന്ന ആ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണത്തിന്റെ സമ്പർക്കം കൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ അടുത്ത ചാപ്റ്ററിൽ പറയുന്നുണ്ടത്, എന്താ പറയണത്, ത്രിഗുണങ്ങളെ കുറിച്ച് ഒരു ചാപ്റ്റർ തന്നെയുണ്ട്. അപ്പൊ അതില് പറയുന്നുണ്ട് ഓരോ ഗുണങ്ങളും നമ്മളെ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ സ്വഭാവത്തിൽ എങ്ങനെയൊക്കെ പെരുമാറും, എന്തൊക്കെ ചെയ്യുന്നുള്ളത് പറയുന്നുണ്ട്. അപ്പൊ അതിൽ ഇത്രയും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പൊ അതനുസരിച്ച് നാനാ യോനികളില് ജീവൻ പിറവി എടുക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നതും പറയുന്നതുമായ പ്രവൃത്തി അനുസരിച്ചാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് പറയാണ് ഇരുന്നിട്ട്. ഇത് നമുക്കറിയാം, ഒരു പന്നിയായിട്ടുള്ളൊരു പന്നി ഇതൊക്കെ അതിരുന്നിട്ട് പിന്നീട് അത് മനുഷ്യനായിട്ട് മാറാം, ആ മനുഷ്യൻ പന്നിയായിട്ട് മാറാം. അതായത് എങ്ങനെയാണോ നമ്മൾ നമ്മൾ ഈ തമോ ഗുണത്തിലാണ്, പന്നി എന്നൊക്കെ പറഞ്ഞ തമോ ഗുണത്തിലാണ്, ഫുള്ള് അമേദ്യം ഭക്ഷിച്ചുകൊണ്ട് ഫുള്ള് അഴുക്കിൽ ജീവിക്കുന്നതാണ് അല്ലെ. അത് നല്ല രീതിയിൽ നന്നായിട്ട് എന്താ പറയാ അതിൽ നിന്ന് എന്തിലേക്ക് മോചനം നേടാം, ചിലപ്പോ മനുഷ്യനായിട്ട് മാറാം. മനുഷ്യൻ ഇതേപോലത്തെ മാംസാഹാരം അങ്ങനെ ഫുള്ള് തമോ ഗുണത്തിലുള്ള ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട്, തമോ ഗുണത്തിലുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് മനുഷ്യനായിട്ട് മാറാനായിട്ട് സാധിക്കും. മനുഷ്യന് ഈ മൃഗത്തിൽ നിന്ന് നമുക്ക് മനുഷ്യയോനിലേക്കും മാറാം, മൃഗയോനിലേക്കും മാറാം. മനുഷ്യൻ ഇതേപോലത്തെ ആഹാരങ്ങൾ, തമോ ഗുണ പ്രധാനമായിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ച തമോ ഗുണത്തിനായിട്ടുള്ള ഈ രീതിയിലേക്കൊക്കെ മാറുമെന്ന് പറയണം. അപ്പൊ ഈ 84 ലക്ഷം ജീവജാലങ്ങളില് ഏത് യോനില് വേണമെങ്കിലും വന്നിട്ട് ആര് പിറവിയെടുക്കാം, മനുഷ്യനായിക്കോട്ടെ മൃഗങ്ങളായിക്കോട്ടെ, ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കാം. അവരുടെ ശരീരം അതിനനുസരിച്ചുള്ള ജീവാത്മാവ് അതിനു വേണ്ടിയുള്ള ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഭൗതിക പ്രകൃതിയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനായും ചിലപ്പോൾ മനുഷ്യനായും ചിലപ്പോൾ വന്യമൃഗവുമായി വന്നേക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞു തന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ, ഭൗതിക തൃഷ്ണയുടെ, ഭൗതികതയിലുള്ള നമ്മളുടെ ആഗ്രഹം മൂലമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ജീവാത്മാവ് ചിലപ്പോ ദേവനായിട്ട് വരാം, ചിലപ്പോ മനുഷ്യനായിട്ട് വരാം, മറ്റു ചിലപ്പോൾ വന്യമൃഗമായിട്ടൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നു വരാം. ചിലപ്പോ മനുഷ്യനായിട്ട് മാറാം, ചിലപ്പോ പക്ഷിയായിട്ട് മാറാം, ചിലപ്പോ പുഴുവായിട്ട് മാറാം, ജലത്തിലെ ജന്തുക്കളായിട്ടോ പുണ്യാത്മാവായിട്ട് വരെ ആര് മാറുന്ന പറയണത്, ഈ ജീവാത്മാവിന് മാറാനായിട്ട് സാധിക്കും. അത് ഒക്കെ എന്തിനാശ്രയിച്ചാണ് ഇരിക്കുന്നത്, ഈ ഭൗതിക പ്രകൃതിയിലെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളുടെ, അതിന്റെ ഗുണത്തിന്റെ ബേസില് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ചാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു. ഏത് രൂപമെടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്നത്രേ സത്യം. അപ്പൊ ഏത് രൂപം എടുത്തു കഴിഞ്ഞാലും ജീവാത്മാവ് വിചാരിക്കുന്ന എന്താണ്, ഇത് മുഴുവനും തനിക്ക്, ഇതിന്റെ ഒക്കെ ആധിപത്യം തന്റെ കയ്യിലാണെന്നാണ് ആര് വിചാരിക്കുന്നത്, ജീവാത്മാവ് വിചാരിക്കുകയാണ്. പക്ഷെ എന്നാൽ ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്നതാണ് സത്യം. ഇതൊക്കെ എന്തിനധീനനാണ്, ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്ന് പറയാണ് ഇരുന്നിട്ട്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങൾ കൊണ്ടാണ് എന്തിന് കാരണമായിട്ട് പറയണത്, ഈ ശരീരത്തിൽ പല രീതിയിലുള്ള ശരീരം നമുക്ക് സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നത്. അങ്ങനെ അത് ആ ത്രിഗുണങ്ങളിൽ നിന്ന് നമുക്ക് ഉയർന്ന് നമുക്ക് എവിടേക്ക് എത്തണം, ആധ്യാത്മികതയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് കൃഷ്ണാവബോധം വന്നു കഴിഞ്ഞാല് നമുക്ക് എന്ത് ശരിക്കും മാറാൻ സാധിക്കും, ആ കൃഷ്ണാവബോധത്തിലൂടെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കാനായിട്ട് നമ്മള് നിർബന്ധിച്ച് മാറി നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കും, ആ മാറ്റം നിർത്തി നമുക്ക് ഭഗവാന്റെ കാരുണ്യം മൂലം ഭഗവത് പാദം സ്വീകരിക്കാനായിട്ട് സാധിക്കും. അത് സാധാരണ നമുക്ക് എങ്ങനെ സംഭവിക്കണം, നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ജന്മങ്ങൾ, ഓരോ ജന്മങ്ങളിലും നമ്മളെ ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ച് കൊണ്ടാണ് നമ്മളെ ജന്മം എടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ അത് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കണം. അത് മാറ്റണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ആധികാരികമായിട്ടുള്ള സ്രോതസ്സുകളിൽ നിന്ന്, ഇപ്പൊ ആചാര്യന്മാരിൽ നിന്ന് കേട്ട് നമ്മൾ അതിനെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് പഠിച്ച് ഭഗവാന്റെ ഒരു ഭക്തനായിട്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ഒഴിവാക്കാൻ പറ്റും, ഈ ചക്രം ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഈ ജന്മമരണ ചക്രത്തിൽ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ഭഗവാന്റെ പരമപദം പ്രാപിച്ചു കഴിഞ്ഞാൽ, ആനന്ദീയമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ആനന്ദം അനുഭവിച്ചു കഴിഞ്ഞാൽ ആരെ പ്രാപിക്കാൻ സാധിക്കും, സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോ നമുക്ക് എവിടേക്ക്, അപ്പൊ നമുക്ക് എന്താണ്, ഈ ഭൗതിക പ്രകൃതിയില്
വീണ്ടും വന്ന് നമ്മള് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ടാവില്ല. അപ്പൊ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ മെയിൻ ആയിട്ട് പറയുന്നത് എന്താണ്? അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു ആധ്യാത്മിക ആചാര്യനെ സ്വീകരിച്ച് നമ്മൾ അതിനെക്കുറിച്ചുള്ള സത്യം മനസ്സിലാക്കി അത് അറിയാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് മുക്തി കിട്ടാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്ന് നമുക്ക് എടുത്ത് പറഞ്ഞു തരാനോട്. അപ്പൊ ഏത് രീതിയിലും വേണമെങ്കിലും നമുക്ക് ജന്മം എടുക്കാൻ പറ്റും. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളുടെ അടിസ്ഥാനത്തില് ഏത് ശരീരത്തിലും വന്നിട്ട് നമുക്ക് ജനിക്കാനായിട്ട് നമ്മൾ സാധ്യതയുണ്ട്. ചിലപ്പോ ദേവന്മാരായിട്ട് ജനിക്കാം, പിന്നെ അടുത്ത ജന്മത്തിൽ മനുഷ്യനായിട്ട് മാറാം. നമ്മളിപ്പോ പഠിക്കുന്നുണ്ടല്ലോ അത്. അർജുനൻ ചോദിക്കുന്നില്ലേ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അപ്പൊ എന്താണ് പറഞ്ഞ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉന്നത കുലത്തിലുള്ള കുടുംബങ്ങളിൽ വന്ന് ജനിച്ചുകൊണ്ട് ഭഗവാന്റെ ആരാധന വീണ്ടും ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞില്ല. അപ്പൊ നമ്മളെപ്പോഴും അങ്ങനത്തെ രീതിയിൽ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്ന അങ്ങനത്തെ ഒരു ഗുണത്തിൽ, അതായത് സത്വഗുണത്തിലാണ് നിൽക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ജീവാത്മാവ് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാന്റെ ആരാധന ചെയ്ത് ഭഗവത് സേവനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, എങ്ങാനും അത് മുഴുവനാക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ പറഞ്ഞു അടുത്ത ജന്മം ആരായിട്ട് ജനിക്കാണ്? വീണ്ടും മനുഷ്യകുലത്തിൽ വന്ന് നല്ല കുടുംബത്തിലൊക്കെ ജനിക്കാന്ന് പറഞ്ഞു. അപ്പൊ അതിന് നമുക്ക് എന്താ മനസ്സിലാവണത്? നമുക്കറിയാൻ കഴിയണത് നമ്മൾ എപ്പോഴും എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് മനുഷ്യകുലത്തിൽ വന്നിട്ട് തന്നെ ജന്മം എടുക്കാം. ഈ മൃഗയോനിലേക്കൊന്നും പോകേണ്ടതായിട്ട് വരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. യാ ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസ ഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. പിന്നെ ഭൗതിക പ്രകൃതിയെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളെ കുറിച്ചും അവ തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചും കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കിയവർക്ക് നിശ്ചയമായിട്ടും എന്ത് ലഭിക്കും? മോക്ഷം ലഭിക്കും. അത് മാത്രമല്ല, ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ശരി, അവർക്ക് വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരില്ല എന്ന് പറയാണ്. അപ്പൊ ഈ ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, പരമാത്മാവ് ഇവ തമ്മിലുള്ള ബന്ധം എന്നിവ ഇതൊക്കെ വ്യക്തമായിട്ട് അറിഞ്ഞ വ്യക്തികൾ എന്താണ്? മുക്തിക്ക് അർഹരാണ്. അവർക്ക് ഭഗവാനെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും ഒക്കെ അവർക്ക് അറിയുന്നത് കൊണ്ട് അവരെന്തിന് അർഹരാണെന്ന് പറയാണ്? മുക്തിക്ക് അവർ അർഹരാണ്. ഭൗതിക പ്രകൃതിയിലേക്ക് തിരിച്ചു വരാൻ നിർബന്ധിതനാകാതെ അവർക്ക് എവിടേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും? പരവ്യോമത്തിലേക്ക്. നമ്മൾ പറഞ്ഞു പരവ്യോമം എന്ന് വെച്ചെന്താണ്? ഭഗവാന്റെ ആ വൈകുണ്ഠ ലോകങ്ങളിലേക്ക്, ഭഗവാന്റെ ലോകത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. അതാണ് നമുക്കൊരു ജ്ഞാനം കൊണ്ട് നേടാവുന്ന ഒരു ഫലം. ജ്ഞാനം നേടിക്കഴിഞ്ഞാലുള്ള ഒരു ഗുണം അതാണ്. ജീവാത്മാവ് ഈ ഭൗതിക ജീവിതത്തില് യാദൃശ്ചികമായിട്ട് വീണു പോയതാണെന്നുള്ള സത്യം ആർക്ക് മനസ്സിലാവാണ്? ജീവാത്മാവിന് മനസ്സിലാകാണ്. അതാണ് ജ്ഞാനത്തിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ലക്ഷ്യം. അപ്പോ അതിന് നമ്മൾ ഈ ജ്ഞാനം നേടാൻ, നമ്മളുടെ ഉള്ളിലായ ഒരു അന്ധകാരം മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും പറയണത് എന്ത് തന്നെയാണ്? ഇവിടെ ഭഗവത്ഗീതയില് പ്രഭാതൃഭാവാർത്ഥത്തിൽ പറയണത് എന്താണ്? നമ്മള് ആധ്യാത്മിക ഒരു ആചാര്യനെ, ഒരു ഗുരുവിനെ സ്വീകരിച്ചുകൊണ്ട് ആ ഗുരുവിന്റെ സഹവാസം കൊണ്ടും സ്വയപ്രയത്നം കൊണ്ടും നമ്മൾ എന്ത് ചെയ്യണം? ആ സ്ഥിതി മനസ്സിലാക്കണം, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം. ആ ആധ്യാത്മിക ബോധം, കൃഷ്ണാവബോധം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിലേക്ക് ഉയരാൻ നമുക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഭൗതിക ജീവിതത്തിൽ വന്നിട്ട്, ഭൗതിക ലോകത്ത് വന്നിട്ട് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. ആധ്യാത്മിക ലോകത്തില്, ഭഗവാന്റെ ലോകത്തില്, സച്ചിദാനന്ദമയനായിട്ടുള്ള ആ ഭഗവാന്റെ കൂടെ നമുക്ക് ജീവിതം ലഭിക്കുമെന്ന് പറയണം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഈ ഭൗതിക ലോകത്തിലെ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. പ്രകൃതൈവാച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി തഥാത്മാനമകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവൻ എത്ര യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ഈ ശ്ലോകത്തിന്റെ പോലെയാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകം പറഞ്ഞത് 3-ാമത്തെ അധ്യായത്തില്. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതി സൃഷ്ടിക്കുന്ന ഈ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവൻ ആരാണ്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നവനാണ്. യഥാർത്ഥ ജ്ഞാനം നേടിയ വ്യക്തിയാണ് അദ്ദേഹം. അല്ലെ, അവർക്ക് ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്, ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവും. പരമാത്മാവിന്റെ നിർദ്ദേശപ്രകാരം ഈ ഭൗതിക പ്രകൃതി നിർമ്മിച്ചതാണ് എന്ത്? നമ്മുടെ ശരീരം. അല്ലെ, നമ്മുടെ ശരീരം വെച്ചിട്ടുണ്ടെങ്കിൽ പരമാത്മാവാണ് നിയന്ത്രിക്കുന്നത്. പരമാത്മാവിന്റെ നിയന്ത്രണത്തില് ആര് നിർമ്മിച്ചതാണ്? ഈ ഭൗതിക പ്രകൃതി നിർമ്മിച്ചിട്ടുള്ളതാണ് നമ്മളുടെ ശരീരം.
അപ്പൊ അത് സംബന്ധിച്ച പ്രവർത്തനങ്ങളുടെ ഒന്നും ആരുടെയും നിയന്ത്രണത്തിലുള്ളതല്ല. ആരുടെയാണ് നമ്മൾ ചെയ്യുന്നതും സുഖായാലും ദുഃഖായാലും ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ആരെയാണ് നിയന്ത്രിക്കുന്നത്? എല്ലാം വരുന്നത് ആ ശരീരഘടന, ശരീരമാണ് അയാളെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നത്. ആത്മാവ് ആ ശാരീരിക പ്രവർത്തനങ്ങൾക്കെല്ലാം അതീതനാണ് ശരിക്കും ആത്മാവ്. പക്ഷെ മുൻജന്മങ്ങളിലുള്ള ആഗ്രഹങ്ങളെ മുൻനിർത്തിയിട്ടാണ് നമുക്ക് എന്ത് ലഭിക്കുന്നത്? ഈ ശരീരം ലഭിക്കുന്നത്. നമ്മൾ പറഞ്ഞു, ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവർത്തികളും അടുത്ത ജന്മത്തിലേക്ക് നമുക്കുള്ളൊരു ശരീരത്തിന്റെ തയ്യാറെടുപ്പാണ്. അതൊക്കെ നമ്മൾ ഇപ്പൊ ചെയ്യുന്ന പ്രവർത്തികളുടെ അനുസരിച്ചാണ് അടുത്ത ജന്മം നമുക്ക് ഏത് ശരീരം സ്വീകരിക്കണം എന്നുള്ളത് നമുക്ക് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇപ്പൊ ചെയ്യുന്ന പ്രവർത്തികളുടെ അടിസ്ഥാനത്തിലാണ് അടുത്ത ജന്മത്തിലെ നമ്മളുടെ ശരീരം വരുന്നത്. അപ്പൊ ആ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട്, മുൻജന്മങ്ങളിലെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ വേണ്ടിയിട്ടായിരിക്കും നമുക്ക് ഈ ശരീരം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ശരീരം നമുക്ക് നൽകപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ മനുഷ്യൻ എന്താ ചെയ്യണത്? ആ ശരീരം കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പ്രായോഗികമായിട്ട് ആഗ്രഹം നിവർത്തിക്കുന്ന വിധം ആ പരമപുരുഷൻ എന്താ ചെയ്തിരിക്കുന്നത്? ആസൂത്രിതമാക്കിയിട്ടുള്ളതാണ് എന്ത്? ഈ ഒരു ചട്ടക്കൂട്, അല്ലെങ്കിൽ ഈ ഒരു ശരീരം എന്ന് നമുക്ക് പറയാം. ആഗ്രഹങ്ങൾ കാരണം ഈ ആഗ്രഹങ്ങളാണ് നമുക്ക് എന്തുണ്ടാക്കുന്നത്? സുഖവും ദുഃഖവും ഒക്കെ ഉണ്ടാക്കുന്നത്. ചിലപ്പോ നമുക്ക് സുഖം ഉണ്ടാവാം, ചില ദുഃഖം ഉണ്ടാവും. ഇതൊക്കെ എന്തിന്റെ കാരണം കൊണ്ടാണ് വരുന്നത്? ആഗ്രഹം കൊണ്ട് വരാണ് ചെയ്യുന്നത്. ഈ ശരീരം പ്രവർത്തിക്കുന്നു, പക്ഷെ ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് ആര്? യഥാർത്ഥത്തില് അജ്ഞാനം നേടിയവരെന്ന് പറയുന്നത്. യഥാ പ്രകാശയത്യോക്യ കൃഷ്ണം ലോകമിമം രവിഹി ക്ഷേത്രം ക്ഷേത്രി തഥാ കൃഷ്ണം പ്രകാശായതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ നിന്നുകൊണ്ട് അതിന്റെ അവബോധത്താൽ പ്രകാശമാനമാകുന്നു. എന്താ പറയണത്? നമുക്കറിയാം, സൂര്യനെ ഭഗവത്ഗീതയിൽ നമ്മൾ ആദ്യത്തെ ഇതിൽ പറയുന്നുണ്ട്. സൂര്യനെ നമുക്ക് എന്തിനോട് ഭഗവത്ഗീതനെ സൂര്യനോട് കമ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ജീവിതത്തിൽ പ്രകാശം വരുത്താനായിട്ട് ഭഗവത്ഗീത നമുക്ക് സൂര്യനായിട്ട് കമ്പയർ ചെയ്ത് പറഞ്ഞില്ല. ഭഗവത്ഗീത നമ്മളെ ജീവിതത്തിൽ പ്രകാശം വരുത്തുന്ന എന്ന് പറഞ്ഞു. അപ്പൊ അതേപോലെ തന്നെ സൂര്യന്റെ പ്രകാശം എങ്ങനെയാണ്? വിശ്വത്തിലെങ്ങും പ്രകാശം പരത്തുന്നതാണ് സൂര്യൻ. അതേപോലെ തന്നെ ജീവാത്മാവ് എങ്ങനെയാണ് പറയണത്? ശരീരത്തിലെ അവബോധം കൊണ്ട് പ്രകാശമാനമാക്കാണ്. അപ്പൊ ഈ ശരീരത്തിലെ അവബോധം, ജീവാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ശരീരത്തിൽ എന്തുണ്ടാകുന്നുള്ളൂ? അവബോധം ഉണ്ടാകുന്നുള്ളൂ, പ്രജ്ഞ ഉണ്ടാകുള്ളൂ എന്ന് പറയണം. അപ്പൊ ഈ ജീവാത്മാവാണ് ശരീരത്തിന് എന്ത് നൽകുന്നത്? പ്രജ്ഞ നൽകുന്നത്. ജീവാത്മാവില്ലെങ്കിലോ ആ ശരീരം ഇല്ല, ശരീരം നശിച്ചു പോകും. ജീവാത്മാവിന്റെ ആ തെളിവാണ് പ്രജ്ഞ, അല്ലെങ്കിൽ അവബോധം. ആത്മാവിന്റെ തെളിവാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളപ്പോഴാണ് ആ ശരീരം നമുക്ക് എന്ത് തോന്നുന്നത്? പ്രകാശമാനമായിട്ട് തിളങ്ങിയിരിക്കുന്ന പോലെ തോന്നുന്നത്. ആത്മാവ് വിട്ടുപോയി കഴിഞ്ഞാലോ ആ ശരീരത്തില് പ്രജ്ഞയില്ല, അവബോധമില്ല. ബുദ്ധിയുള്ള ഏതൊരാൾക്കും അത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ലേ? അതുകൊണ്ട് തന്നെ ഈ ജീവാത്മാവിന്റെ ലക്ഷണമാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ പ്രജ്ഞ അല്ലെങ്കിൽ അവബോധം എന്ന് പറയുന്നത്. അപ്പൊ ഓരോരുത്തർക്കും പല രീതിയിലായിരിക്കും ഈ അവബോധം ഉണ്ടാകുന്നത്. അപ്പൊ നമുക്കിവിടെ പറയുകയാണെങ്കിൽ, ഒരു കള്ളന്റെ കയ്യിലാണ് ഒരു കത്തി കിട്ടിയെങ്കിൽ, ഓരോരുത്തരുടെ അവബോധം പറയാണ്, ആ ഒരു കള്ളന്റെ കയ്യിലാണ് ഒരു കത്തി കിട്ടിയെങ്കിൽ ആ കള്ളൻ അത് എന്തിനാ ഉപയോഗിക്കുന്നത്? ഒരാളെ കൊല്ലാനായിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക. കാരണം കൊന്നിട്ട് ആ കള്ളന് വേണ്ട എന്താ പറയാ ആഭരണങ്ങളോ പൈസയൊക്കെ എടുക്കാനായിട്ട് ആ കള്ളൻ ശ്രമിക്കും. പക്ഷെ ഒരു ഡോക്ടറുടെ കയ്യിലാണ് ആ ഒരു കത്തി കിട്ടണമെങ്കിലോ അതൊരു വ്യക്തിനെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആ ഡോക്ടർ ആ കത്തി ഉപയോഗിക്കുന്നത്. അത് ഓരോരുത്തരുടെയും ഒരു അവബോധമാണ്. നമ്മളുടെ അവബോധം എങ്ങനെയാണോ ഇരിക്കുന്നത് അതനുസരിച്ചാണ് നമ്മളുടെ പ്രവർത്തികൾ വരുന്നതെന്ന് പറയാണ്. അപ്പൊ നമ്മളുടെ പ്രവൃത്തി വരാണ് ചെയ്യുന്നത്. ക്ഷേത്രജ്ഞയോരേവ മന്ദരം ജ്ഞാന ചക്ഷഷ ഭൂതാ പ്രകൃതി മോക്ഷം ചായേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അതായത് ക്ഷേത്രത്തിനും അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ എന്താണ് പറഞ്ഞ? ശരീരത്തെ കുറിച്ചും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കുമെന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇതിലെന്താ പറയുന്നത്? ശരീരത്തിനെ കുറിച്ച്, അതായത് ശരീരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിനെ കുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷേത്രത്തിനെ കുറിച്ചും, ശരീരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. അപ്പൊ നമ്മളിവിടെ 2 വേർഡ് പുതിയത് പഠിക്കുകയാണ്, ശരീരം
പിന്നെ ആത്മാവിനെ കുറിച്ച് ശരീരവും ആത്മാവും എന്നുള്ളതിന് പകരം ക്ഷേത്രവും ക്ഷേത്രജ്ഞനും 2 വേർഡ് നമ്മൾ പഠിച്ചു. ഇത് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തില് ഇന്ന് മുക്തി നേടാൻ ഒതുങ്ങുന്ന പ്രക്രിയ എന്താണ് അറിയും അതിനെ കുറിച്ച് അറിയാനും കഴിയുന്നവരെ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശരീരവും അതിന്റെ ഉടമസ്ഥനായിട്ടുള്ള ജീവാത്മാവും ആ പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നാണ് നമുക്ക് ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കി തന്നത് അല്ലെ. ശരീരത്തെ കുറിച്ച് പറഞ്ഞു തന്നു, ശരീരത്തിന്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും അവ തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് നമുക്ക് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പൊ അത് നന്നായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ആ പരമ ലക്ഷ്യത്തിലേക്ക് പോകാനായിട്ട് പരമപദം പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താ അറിയേണ്ടത്? ഭഗവാനെ കുറിച്ച് അറിയണം, ശരീരത്തെ കുറിച്ച് അറിയണം, പിന്നെ ഈ ക്ഷേത്രജ്ഞനെ കുറിച്ച്, അതായത് വ്യത്യാസം എന്താണ് പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസമൊന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കി ആ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനം നേടിക്കഴിഞ്ഞാല് അവർക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പം ഈശ്വരനെ പറ്റി കേൾക്കാനും അങ്ങനെ ആ ക്രമേണായ ഒരു ജ്ഞാനം നേടാനുള്ള അവസരം ഉണ്ടാക്കുക, അതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് നമുക്ക് എന്താവശ്യമാണ്? സത്സംഗങ്ങൾ ആവശ്യമാണ്, വിശ്വാസമുള്ള ഒരു ഗുരു ആവശ്യമാണ്. ആ ആധ്യാത്മിക ഗുരുവിലൂടെ നമുക്ക് ശരീരത്തെ കുറിച്ച് മനസ്സിലാക്കാം, ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ചും ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ചും ബന്ധത്തെ കുറിച്ചും എല്ലാം അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ അതറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ആദ്യത്തെ സ്റ്റെപ്പിലോട്ട് നമുക്ക് കടക്കാനായിട്ട് സാധിക്കും. ആധ്യാത്മിക ഗുരുവിന്റെ പലതരത്തിലുള്ള ഉപദേശങ്ങളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? ആ ശിഷ്യന്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ആ സങ്കല്പങ്ങളിൽ മാറ്റി നമുക്ക് എന്ത് കൊണ്ടുവരാൻ സാധിക്കും? മുക്തിയിലേക്ക് ഉയർത്താനായിട്ട് സഹായിക്കും. അങ്ങനെ ഈ പറഞ്ഞ പോലെ ഇതേപോലെ ചെയ്തു കഴിഞ്ഞാൽ ജീവാത്മാവും പരമാത്മാവും രണ്ടും രണ്ടാണെന്നും ജീവാത്മാവും 24 മൂലകങ്ങളുടെയും സംയോഗമാണ് ഈ ഭൗതിക പ്രകൃതി പ്രവർത്തിച്ചു പോരുന്ന ഭൗതിക പ്രപഞ്ചത്തെ പ്രവർത്തിച്ചു പോരുന്നെന്ന് മനസ്സിലാക്കി ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. ഈ എന്താ പറയണത്, ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഈ പ്രത്യക്ഷ പ്രപഞ്ച ഘടനയെ ഇങ്ങനെ ഓരോ ജീവാത്മാവിന്റെയും ഭൗതിക മൂല്യങ്ങളുടെയും സംയോജനത്തിന്റെ ഫലമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത് ആർക്കാണ്? പരമാത്മാവിന്റെ സ്ഥിതി അറിയാനും സാധിച്ചവർക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയരാനുള്ള അർഹതയുള്ളവരാണ്. അതാണ് ഈ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കണം. അതിന് ഈ ഒരു ജ്ഞാനം നേടണമെങ്കിൽ നമുക്കൊരു ആരുടെ സഹായം ആവശ്യമാണ്? ആ ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായത്തോടെ മാത്രമേ നമുക്ക് ഈ ജ്ഞാനം നേടാനായിട്ട് സാധിക്കുള്ളൂ. കാരണം ഇത് കേൾക്കുമ്പോൾ നമുക്ക് കുറെ സംശയങ്ങൾ നമുക്ക് ഉണ്ടാവും. അപ്പൊ അതിന് ആരുടെ സഹായം ആവശ്യമാണ്? ഒരു ഗുരുവിന്റെ സഹായം ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. അപ്പോ ഈ ജ്ഞാനം നമുക്ക് കഴിഞ്ഞ അധ്യായത്തിലൂടെ പറഞ്ഞ ഈ ഭക്തിയോഗം അത് എങ്ങനെ നേടാം എന്നുള്ളതാണ് നമുക്ക് ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ജ്ഞാനയോഗത്തില് നമുക്ക് പറഞ്ഞു. അപ്പൊ ആത്മാവിനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ശരീരത്തെ കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കി തന്നത്. അപ്പൊ ഇതിൽ എന്താ മെയിൻ ആയിട്ട് പറഞ്ഞ പോയിന്റ്? ഇതിൽ മെയിൻ ആയിട്ട് പറഞ്ഞ പോയിന്റ് എന്താണ്? ക്ഷേത്രം. ക്ഷേത്രം എന്ന് വെച്ചാൽ എന്താണ്? ശരീരമാണ് ക്ഷേത്രം. ക്ഷേത്രജ്ഞൻ എന്ന് വെച്ചാൽ എന്താണ്? ജീവാത്മാവും പരമാത്മാവും ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് അല്ലെ. 2 പേരുണ്ട്, ജീവാത്മാവും പരമാത്മാവും. ഈ 2 വേർഡാണ് നമ്മൾ പഠിച്ചത്. ഒന്ന് ക്ഷേത്രം, ശരീരം, ക്ഷേത്രജ്ഞൻ. ജീവാത്മാവും ക്ഷേത്രജ്ഞനാണ്, പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. അതായത് ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. പിന്നെ വന്നിട്ട് ജ്ഞാനം. ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ശരീരത്തെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും എല്ലാം അറിയുന്ന ആ അറിവ്, അതാണ് എന്ത്? ജ്ഞാനം എന്ന് പറയുന്നത്. പിന്നെ ന്യായം. ന്യായം എന്ന് വെച്ചാല് അറിയേണ്ടത് എന്താണോ അതാണ് ന്യായം. നമുക്ക് എന്താണ് അറിയേണ്ടത്? ഈ പറഞ്ഞ പോലെ ശരീരത്തിനെ കുറിച്ച് അറിയണം, ആത്മാവിനെ കുറിച്ച് അറിയണം, പരമാത്മാവിനെ കുറിച്ച് അറിയണം. അതൊക്കെ എന്താണ് അപ്പൊ ന്യായം എന്ന് പറയാം. പിന്നെ പ്രകൃതി. പ്രകൃതി എന്ന് വെച്ചാൽ എന്താണ്? ഈ കർമ്മ ക്ഷേത്രമായിട്ടുള്ള ഈ ഭൗതിക ലോകം. ഈ ഭൗതിക ലോകത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാല് പിന്നെ ഈ ഭൗതിക ലോകത്തിൽ അവർക്ക് വീണ്ടും വരേണ്ട ആവശ്യം ഉണ്ടാവില്ല. കാരണം നമ്മുടെ യഥാർത്ഥ സ്വഭാവത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി ആ സ്വഭാവം ആശ്രയിക്കുന്ന ജീവാത്മാവ് എന്താണ് നമുക്കത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവണം നമ്മൾ ആരെയാണ് ആശ്രയിക്കേണ്ടത്? ഭഗവാനിലാണ് നമ്മൾ അഭയം തേടേണ്ടതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ ഭൗതിക ലോകത്തിലേക്ക് വരേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്നാണ് ഈ അധ്യായത്തിലൂടെ നമുക്ക് കൺക്ലൂഷനിൽ പറഞ്ഞത്. ഹരേ കൃഷ്ണ.